ൂരിൽ നിന്ന് ഷോർണൂറിലേക്കുള്ള യാത്ര മധ്യേ വണ്ടിക്ക് ഒരു പണി കിട്ടിയിരുന്നു. ടയർ കേടായി. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമ്മൾ നിലമ്പൂർ എന്താണ് എന്ത് മോട്ടോഴ്സ് SK മോട്ടോഴ്സിന്റെ മുമ്പിൽ നമ്മൾ എത്തിയത്. ഇവരാണ് നമ്മളെ സഹായിക്കുന്നത്. എന്താ ടയർ ഇപ്പം നന്നാക്കി ഇവിടെ വെച്ചോളൂ അല്ലേ? വണ്ടി റെഡിയാക്കി ഇവിടെ വെച്ചേക്കാം. എന്നാലും നമ്മളെ യാത്ര മുടക്കാൻ പാടില്ല അല്ലേ? നടക്കണം. ഒരു ത്യാഗം സഹിച്ചാണെങ്കിൽ അതിനോണ്ടുള്ള ഒരു ആവേശം. നമ്മൾ സഹിക്കുന്ന ഓരോ ത്യാഗവും പിന്നെ ആലോചിക്കുമ്പോൾ അതൊരു സന്തോഷമായിരിക്കും. നമ്മളൊക്കെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എവിടെ ചെന്നാലും സഹായത്തിന് അവിടെ ഒരാളെത്തും. അതാണ് ഇവരൊക്കെ കാണിച്ചു തരുന്ന ഒരു മാതൃക. ഓക്കെ, ഇനി ഞങ്ങൾ ഓട്ടോയിൽ ഇവിടുന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാണ്. അബ്ദുക്കായുണ്ട് കൂടെ. ടിക്കറ്റ് നിങ്ങളെ കയ്യിൽ വെച്ചോ. നിങ്ങൾ പോക്കറ്റിൽ വെച്ചോളൂ. ഞാൻ പിന്നെ ആയിട്ട് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ പൂർവികരെക്കാളും പ്രായമുള്ള ഒരു മരമാണിത്. ജീവനോടെ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ആൾക്കാർക്ക് സ്വാഗതം മോദി ഇവിടെ നിൽക്കുന്നതിൽ അബ്ദുക്ക 198 വർഷത്തെ പഴക്കല്ലേ പറയുന്നത്. 2019 ഇത് ഉണ്ടാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്നും നല്ല ജീവനോടെ നിൽക്കുന്നുണ്ട് അല്ലേ? ഈ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന പോലെ ഈ മരത്തിൻ്റെ അടുത്ത് ഒന്ന് വരാതെ മറന്നു പോരുത് ഒരിക്കലും. കാരണം നമുക്ക് തന്നെ ഒരു ദീർഘായുസോടെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു കരുത്ത് ഈ ഒരു മരം നമുക്ക് നൽകും. ഇതിൻ്റെ അങ്ങ് ദൂരേക്ക് നോക്കുന്നൊരു മല കാണുന്നുണ്ടല്ലോ, അത് പശ്ചിമഘട്ടം മലയാണല്ലേ? പശ്ചിമഘട്ടം. രാവിലെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കാഴ്ചകൾ വളരെ ഒരാൾ മിസ് ചെയ്യരുത്. ഇവിടുന്ന് താങ്ക് യു. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു റെയിൽവേ ട്രാക്കിലൂടെ നമ്മൾ യാത്ര ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് തുടങ്ങുകയാണ് ഷോർണൂരിലേക്ക് അല്ലേ? നിങ്ങൾ അങ്ങോട്ട് പോകുന്നതാണ് ഷോർണൂരിലേക്ക്? പോകുന്നതാണ്. ആലപ്പുഴയ്ക്ക് പോകുന്നതാണ്. ഏതാണ്ട് ഇത് എത്ര 67 കിലോമീറ്റർ അത്ര അല്ല ദൂരം? 65-67 കിലോമീറ്റർ വരും അല്ലേ? പിന്നെ ഏതാണ്ട് 1.25 മണിക്കൂറാണ് യാത്ര അല്ല? 1.5 മണിക്കൂറിന് എത്തും, 1.25 എത്തും, 2 മണിക്കൂറിന് എത്തും. അതിൻ്റെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ഷൊർണൂരിലേക്ക് പോവാണ് ഇപ്പോൾ? ഓക്കെ. നമ്മൾ പിന്നെ ഈ റെയിൽവേ ട്രാക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് പ്രകൃതി രമണീയമായ ഒരു നല്ല വീതികളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത് അല്ലേ? രണ്ടാമതായിട്ട് ഇവിടെ മനുഷ്യർക്ക് വന്ന സ്വാതന്ത്ര്യമുണ്ട് എല്ലാ കാര്യത്തിനും. എനിക്ക് തോന്നുന്നത് ഈ ഒരു റൂട്ടൊക്കെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആക്കി മാറ്റണം അല്ലേ? തീർച്ചയായിട്ടും അതിന് ആവശ്യമുണ്ട്. വണ്ടി അധികം വേണം. ഇപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു മാസക്കാലമായിട്ട് ഇവിടെ നമ്മൾ പല പ്രാവശ്യം വന്ന് തിരിച്ചു പോയിട്ടുണ്ട്. ഓഹോ, വണ്ടി കിട്ടാതെ ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ് വണ്ടി. അത് ഇന്ന് 10 മണിക്കേ ഉള്ളൂ. ഇനിയിപ്പം 5:15 ട്രെയിൻ അങ്ങോട്ട് പോകും. ഓഹോ, ഒരെണ്ണം ഇങ്ങോട്ട് വരും. 3 മണിക്ക് ഒരു ട്രെയിൻ കോട്ടയത്തിലുണ്ട്. ഓഹോ. അപ്പം ട്രെയിൻ യാത്രയ്ക്ക് ഭയങ്കര അത് പിന്നെ ഈ ഒരു മലബാർ ഏരിയ മുഴുവനും ആ ഒരു നല്ലൊരു 5 ഔട്ട് എല്ലാവരും എല്ലാവർക്കും. അല്ലാതെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഓടിപ്പോകുന്നതുകൊണ്ട് 100 രൂപ പിടിച്ച് മേടിച്ചേക്കാൻ, അവിടെ 100 രൂപ പിടിച്ചിരിക്കാൻ നമുക്ക് ഓട്ടോറിക്ഷക്കാർ വളരെ ഡീസൻ്റ്. ഈ ഉത്തരേന്ത്യൻ ഭാഗത്തൊക്കെ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പൊതുവേ ഒരു തരിശ് നിലങ്ങളാണ് ഉണ്ടാകുക അല്ലേ? ഇതുപോലെ ഒരു പ്രകൃതി രമണീയത എവിടെ ഉണ്ടാവില്ല അല്ലേ? ശരിക്കും എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടെ ചെന്നാലും ഈ ഒരു റെയിൽവേൻ്റെ അരികിലൊന്നും വീടുകൾ കാണാറില്ല. ഇവിടെ കണ്ട എത്രയോ മനോഹരമായ വീടുകളും മറ്റുമൊക്കെ ഈ ഒരു പരിസരത്ത് മുഴുവൻ കാണും. നല്ല അകലം വെച്ചിട്ടാണ് ഇവിടെ എല്ലാ വീടുകളും വെച്ചത്. അതിൻ്റെ ഡിസ്റ്റൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വാണിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തിരിക്കുകയാണ്. ഇവിടെ വിശാലമായൊരു കാടാണ് കാണുന്നത് ഇതിൻ്റെ ചുറ്റും. വാണിയമ്പലം സ്റ്റേഷനിലാണ്. നല്ല പ്രകൃതി രമണീയമായ ഓരോ സ്ഥലങ്ങളാണല്ലേ അതിൻ്റെ ചുറ്റും. വാണിയമ്പലം ഒരുപാട് വയലുകളാണ് ഇതിൻ്റെ ചുറ്റും കാണുന്നത്. നമുക്കൊരു വൈബ് കാഴ്ച തന്നെയാണ് അല്ലേ? അതായത് ഇത് പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് അല്ലേ? ഇത് അവർക്ക് ഓരോരോ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് അല്ലേ? പിന്നെ കുറേ കാലം ഇത് ഉപയോഗിക്കാതെ കിടന്നു. പിന്നെ രണ്ടാമത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ് അല്ലേ? ഓഹോ. കയറ്റമൊക്കെ ആയിട്ട്. ശരിക്കും അതുപോലെ ഇത് പ്രിസർവ് ചെയ്തിരുന്ന ഒന്നുകൂടി ഇതാവും. പക്ഷെ ഇത്ര ഇത് കിട്ടില്ല അല്ലേ? കൽക്കരിക്ക് ക്ഷാമം ഉണ്ടല്ലോ ഇപ്പോൾ. അന്ന് പാളം കയറാൻ പാടായിരുന്നു. ഓ, അത് കഴിഞ്ഞ് പിന്നെ അതാണ് കുറച്ചു കാലത്തേക്ക് ഇടക്കാലം നിർത്തി വെച്ചത്. ഇതില്ലേ നിർത്തിയിട്ട് പണിയെടുത്ത് സൗകര്യത്തിനാക്കിയതാണ്. ഓഹോ. ഇപ്പൊ കുഴപ്പമില്ല. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഓരോ നമ്മളെ സാധനങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ആയിരുന്നു. മോഷ്ടിച്ചു ബിസിനസ് ചെയ്തും അവരുടെ കയ്യിലല്ലായിരുന്നു ഭരണം. അതെ. ഇപ്പൊ ഓരോരുത്തർ ഭരിക്കുന്നില്ലേ? അത് ശരി. അല്ല, ഇന്ന് നാട്ടുകാർ കക്കുന്നു വന്ന് അവര് പാവപ്പെട്ട നമുക്ക് പൊതുവെ എല്ലായിടത്തും കക്കാനാണ് ഓരോ ഭരണാധികാരികളെ തൊഴില്.
അല്ല അവനവന്റെ കസേര പഠിപ്പിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബലാബലം നോക്കി അത് ആക്കം പോലെ മുഴുപ്പ് അനുസരിച്ചിരിക്കും. പാവപ്പെട്ട നോക്കുമ്പോൾ ചെറുതായി പോകും, വലിയ ആളായിരിക്കും. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ കവർ ചെയ്യാതെ പോയിട്ടുണ്ട്. ഒന്നെന്താ വാടിയമ്പലം പാറല്ലേ? അത് മിസ്സായി പോയി. ഒരു പക്ഷേ അടുത്ത പോക്കിൽ നമുക്ക് ആ സൈഡിൽ ഇരിക്കാം. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ആ സൈഡിൽ ഇരുന്നിട്ട് നോക്കല്ല. ചാലിയാർ പുഴ മിസ്സായി, 2 ഡെസ്റ്റിനേഷൻ മിസ്സായി. തൊടിയപ്പുലം എന്നാണ്, തൊടിയപ്പുലം. ഓ, തൊടിയപ്പുലം സ്റ്റേഷനിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിന് ട്രെയിൻ യാത്രക്ക് ഒരു പഴയ സുഖമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും 2 മൊബൈലും പിടിച്ച് അങ്ങനെ ഇരിക്കുക ചെയ്യുക അല്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ സംസാരിക്കാനൊക്കെ കിട്ടുമായിരുന്നു അല്ലേ? മിലിറ്ററിയിലുള്ള ആൾക്കാർ ഇതൊക്കെ ഉണ്ടാകുമായിരുന്നു. മൊബൈൽ പിടിച്ചിരിക്കുന്നത് കാണാൻ ഇഷ്ടമായിട്ടുണ്ട്. എന്നാലും ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ ഈ ഇതുകൂട്ടുള്ള റൂട്ടിൽ കൂടെ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ വളരെ സന്തോഷവും സുഖകരമാണ്. നമ്മൾ ബസ്സിനകത്തിരുന്ന് നമുക്ക് യൂറിന് പോകണമെങ്കിലോ ഉൾപ്പെടണമെങ്കിലോ ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതപ്പോൾ ബാത്റൂമിലേക്ക് പോയി കയറിപ്പോൾ ഫോണിലൊന്ന് പൈസ മതി. എല്ലാം കൊണ്ടും നമുക്ക് സൗകര്യപരമായ ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ തുവൂർ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ എന്താ പ്രത്യേകത ഉണ്ടോ? നിങ്ങളുടെ പേരെന്തേനു? ആന്റണി ജോസഫ്. ജോസഫ് ഏട്ടാ ആന്റണി ഏട്ടനായിരിക്കും അല്ലേ? അതിനായിട്ട് എന്തോ പ്രത്യേകത ഉണ്ടോ ഇവിടെ തുവൂര്? ഈ തുവൂര് ഈ തുവൂര് മൊത്തം സ്ഥലം. ഇവിടെയൊക്കെ പിന്നെ ടൂറായിട്ട് വരേണ്ട സ്ഥലങ്ങളല്ലേ? ശരിക്കും ഈ ഒരു ട്രെയിൻ യാത്രയിലാണ് നമ്മൾ കേരളത്തിൻ്റെ ഒരു ഭംഗി ശരിക്കും അനുഭവിച്ചറിയുന്നത്. ഇതുപോലുള്ള സ്ഥലത്ത് അതുപോലെ അല്ല ഈ ഒരു ട്രിപ്പ് റൂട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ റെയിൽവേ യാത്രയിലേക്ക് എത്രയോ ആളുകൾ വന്ന് കണ്ടുകെട്ട് പോകേണ്ട ആവശ്യമാണ്. ശരിയാണ്. ഈ ഊട്ടിക്കൊക്കെ പോകുന്നവർ വരേണ്ടത് ഈ റൂട്ടിലാണ്. ഊട്ടി നമ്മൾ ക്ലോസ് ഷോ കാണിപ്പോൾ നമ്മളിരിക്കുന്ന സമയമാണ്. ആണ് ഇവിടെ പൂക്കളൊക്കെ ഉണ്ട് ഒരുപാട്. ഈ യാത്രയിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് നിർബന്ധം അല്ലേ? അത് നല്ല കാര്യമാണ്. ആണല്ലേ? വെള്ളം വേണം. വെള്ളം കൊണ്ടുവരാൻ മറന്നുപോയി. ട്രെയിൻ യാത്രയിൽ എപ്പോഴും നമ്മൾ വെള്ളം കരുതണം. അരിമുറുക്ക്, അരിപ്പൊരി, മസാലപ്പൊരി. ഇതൊരു വെറൈറ്റി ആണല്ലോ. ഇതൊരു പുതിയ വെറൈറ്റി സാധനമാണ്. ഇതൊരെണ്ണം എടുക്കി. ഇതെന്താണ്? നല്ല സാധനമാണല്ലോ. അരിമുറുക്ക്. പിന്നെന്താ ഉള്ളത്? ഇതുപോലെ ഇത് രണ്ടും പോരെ? അത് മതി. ഞങ്ങൾ ഏതായാലും വെറൈറ്റി സാധനങ്ങൾ വരെ നിലമ്പൂർ റൂട്ടിലെ ഏറ്റവും വെറൈറ്റി ഐറ്റംസ് തന്നെ വാങ്ങുകയാണ്. ഇവന് ഇവിടുത്തെ സ്ഥിരം ബിസിനസ്മാനാണ്. എന്താ പേര് കരുതുന്നതാണ് നല്ലത്. തൽക്കാലം നമുക്കൊരു പഴയ ഓർമ്മകളൊക്കെ പുതുക്കാൻ, ട്രെയിൻ യാത്രയിലെ ഓർമ്മകളൊക്കെ പുതുക്കാൻ ഇത് വാങ്ങിയതാണ്. അതിങ്ങനെ കടിച്ചാൽ പിടിച്ചോളി. ഇതങ്ങനെ പിടിച്ചോളി. അല്ലേ അരിമുറുക്കല്ലത്? ഈ അരിമുറുക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ ഓർമ്മപ്പെടുത്തുന്ന ഒരു അരിമുറുക്ക് അല്ലേ? വല്ലാണ്ട് ഉപ്പൊന്നും ഇട്ടില്ല കേട്ടോ അതിൽ അല്ലേ? 30 വർഷമായിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്ന ആളാന്നല്ലേ പറഞ്ഞത്? 30 വർഷമായിട്ട് സെയിൽ ചെയ്യുന്ന ആളല്ലേ? ഓ ഇവിടെ അല്ലേ? അടുത്ത സ്റ്റേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടൊക്കെ വെള്ളം ഇങ്ങനെ കാണാട്ടോ. ഒരുപാട് വാഴത്തോട്ടങ്ങൾ. പട്ടിക്കാട് സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഓരോ റെയിൽവേ സ്റ്റേഷനും ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെയാണ് നമ്മൾ ഫീൽ ചെയ്യുന്നത്. കുറേ നാളായി ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ട്. അത് ശാന്തപുരം അറബി കോളേജാണ് ഇപ്പോൾ കാണുന്നത്. നല്ല പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷത്തിൽ ഇതാ കണ്ടോ? അവിടെ പട്ടിക്കാട്. ഇവിടെ ഒരുപാട് അറബി കോളേജുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അടിപൊളി വയലുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്, അങ്ങാടിപ്പുറം. ഇവിടെ നിന്നാണ് ഈ ആൾക്കാർ കൂടുതൽ ഇറങ്ങി വരും. ഈ ആണല്ലേ? പിന്നെ ഈ ഒരു റൂട്ടിൻ്റെ മധ്യഭാഗമാണിത് അല്ലേ? അതെ. ഹോസ്പിറ്റൽ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ വരുന്നതല്ലേ? പെരിന്തൽമണ്ണ ആശുപത്രിയിൽ വരുന്നവർക്കൊക്കെ അങ്ങാടിപ്പുറമാണ് ഒരാശ്വാസം അല്ലേ?
ഇറങ്ങാം, ഇവിടുന്ന് അങ്ങോട്ടും പോവുക ചെയ്യാം. നമ്മുടെ അബ്ദാക്ക വലിയൊരു പാടാണ് കാണിച്ചു തന്നത്. താഴെ വീണ് കിടന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളും മൂപ്പര് പെറുക്കിയിട്ട് അവിടെ വൃത്തിയാക്കിയിരിക്കുകയാണ്. കൺഗ്രാജുലേഷൻസ് അബ്ദാക്ക അല്ലേ. നമ്മൾ ആൻ്റണി ചായനും അതിനെ വളരെ സപ്പോർട്ട് ചെയ്തു. അതൊരു പ്രാവിനാണെങ്കിലും മറ്റൊരു ഇതിന് ഉപകാരപ്പെടുന്ന രീതിയിലാണ് അബ്ദാക്ക അത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറുകര റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നെല്ലുമ്പോൾ എല്ലായിടത്തും ആൽമരങ്ങളുണ്ട് അല്ലേ. എല്ലാ ഇവിടെ ഒരു ഗ്രാമീണ അന്തരീക്ഷമുണ്ട് ഈ ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പം. ഉണ്ടോ ഒരു ഈ ഒരു റൂട്ടിലെ യാത്രയിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കേരളത്തിൻ്റെ ഒരു മിനി പതിപ്പാണ് ഈ റൂട്ടിലെ. കേരളത്തിൻ്റെ ഗ്രാമീണ സൗന്ദര്യം, അതുപോലെ തന്നെ പ്രകൃതി രമണീയത, കേരളത്തിലെ വീടുകൾ, റോഡുകൾ, ഒരു ഹോൾ കേരള ഒരു റൂട്ടിൽ ഒരു 66 കിലോമീറ്റർ കൊണ്ട് കാണാൻ പറ്റുമെങ്കിൽ ഇല്ല അല്ലേ. ഇപ്പോഴും സംരക്ഷിച്ച് പോരുന്നുണ്ടല്ലേ. ഈ റൂട്ടിൽ നിന്ന് കുറെ സ്കൂളുകൾ പോലെ ഉണ്ട് അല്ലേ. സ്കൂളുകള് അതെ. പിന്നെ നിങ്ങൾ പറഞ്ഞത് ബംഗാളി തൊഴിലാളികൾ ഇവിടെ വന്ന് കുറെ റെസ്റ്റ് എടുക്കുന്നല്ലേ പറഞ്ഞത്. ഉറങ്ങാം അവിടെ അല്ലേ. അവർക്കൊരു നല്ല ഒരു ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. റെസ്റ്റ് എടുക്കും. സത്യം പറയുകയാണെങ്കിൽ ഈ കുന്തിപ്പുഴയും നമുക്ക് മിസ്സായി. ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുന്തിപ്പുഴയും മിസ്സായി. ഈ റൂട്ടിലെ മനോഹരമായിട്ടുള്ളൊരു പുഴയാണത്. ചാലിയാർ പുഴയും കുന്തിപ്പുഴയും. പിന്നെ പക്ഷേ ഇങ്ങോട്ട് വരുന്ന തിരികെയുള്ള യാത്രയിൽ ഈ മിസ്സായതെല്ലാം നമ്മൾ കവർ ചെയ്യും. ഏതാണ്ട് ഷോർണൂറിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ. ഇവിടെയൊക്കെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരുപാട് ഇതാണ് ഇവിടെ മൊത്തം അല്ലേ. അതെ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും പകർത്താൻ പറ്റില്ല. ഈ ഒരു റൂട്ടിൽ ക്യാമറയൊന്നും ഇല്ലാതെ മെല്ലെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക വേണ്ട ഒരു മൈൻഡ് സെറ്റിലായിരിക്കും നമ്മൾ വരേണ്ടത്. ഇതൊരു കാണിച്ചു തരേണ്ട കാര്യമല്ല അല്ലേ, കണ്ട് അനുഭവിക്കേണ്ട കാര്യമാണ്. എല്ലാം പോണം, ശരിയാണ്. ഇപ്പോൾ വടാനക്കുറിശി എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് എത്തിയിരിക്കുന്നത്. ഷൊർണൂരിന് തൊട്ട് മുമ്പുള്ള സ്റ്റേഷൻ. എന്നാലും ഈ ഷൊർണൂർ ട്രിപ്പിൽ ഷോറിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മളെ ആൻ്റണി ചാനെ പരിചയപ്പെട്ടു എന്നുള്ളതാണ്. കാരണം നല്ലൊരു മനുഷ്യന്, നല്ലൊരാൾ പല കാര്യങ്ങളും പങ്കുവെച്ച് തന്നു. പോകുന്ന സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു അറിവ് ഉണ്ടാക്കിയെടുക്കൽ നിങ്ങളൊരു ഹോബിയാണ് അല്ലേ. ഒരു നല്ല മനുഷ്യരെ കൂട്ട് കിട്ടുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യനെ തീരുക. നല്ല മനുഷ്യരെ നമുക്ക് കണ്ടുകിട്ടുമ്പോഴാണ് നമ്മുടെ മനുഷ്യത്വം അങ്ങോട്ട് പങ്കുവെക്കാൻ പറ്റുക. അത് ശരിയാ. ഒരു കുട്ടനോട് കുട്ടത എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏതായാലും ആൻ്റണി ചാനൊക്കെ പരിചയപ്പെട്ടതാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു യാത്രയിലെ നമ്മൾ ഏറ്റവും വലിയൊരു സമ്പത്ത് എന്ന് പറയുന്നത്. താങ്ക്സ്. ഇല്ലല്ലോ, വെള്ളം വേണ്ട, വെള്ളം ഇതാ ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആത്മാർത്ഥമായിട്ട് ഇക്കിക്കായി കിൻഡിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗംഭീരല്ലേ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഇവിടുത്തെ ഇത് അലങ്കരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടെ. ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇവിടുത്തെ MVMLP സ്കൂൾ നെറ്റുംപുറയിലെ കുട്ടികളാണെന്നുള്ള ഏറ്റവും വലിയ രസം. ഒരുപാട് നമ്മുടെ കേരള കലകളുടെയും കേരള ചരിത്രത്തിൻ്റെയും കേരള തനിമകളുടെയും ഒക്കെ ഒരുപാട് ചിത്രങ്ങളാണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം. ഏതായാലും ഈ ഒരു ട്രെയിൻ യാത്ര ഞങ്ങൾ ഇതിൻ്റെ പരിസരത്തുള്ള മലബാർ ഹോട്ടലിൽ ഭക്ഷണമൊക്കെ കഴിച്ച് പൂർത്തീകരിക്കുകയാണ്. നിലമ്പൂരിൽ നിന്ന് ഷൊർണൂർ വരെ നമ്മളിപ്പോൾ യാത്ര ചെയ്തില്ലേ. ഒരു അവധി ദിവസം കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വളരെ ഭംഗിയായിട്ട് ആ ദിവസം ഉപയോഗപ്പെടുത്തി. ഈ നിലമ്പൂരിൽ നിന്ന് ഷൊർണൂർ യാത്രയിൽ നമുക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് നമുക്ക് നിന്ന് കിട്ടിയ ഏറ്റവും വലിയ ഒരു അസറ്റ് എന്ന് പറഞ്ഞാൽ വെള്ളത്തോളം എന്നറിയപ്പെടുന്ന ഒരു മഹാമനുഷ്യനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു പേരക്കുട്ടിയിലോട്ട് പറയുന്നത് നമുക്ക് കിട്ടിയ അനുഭവം അതൊരു വലിയൊരു അനുഭവമായിരുന്നു അല്ലേ.
പിന്നെ നമ്മൾ യാത്ര ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ആൻ്റണി ചായനിൽ പങ്കുവച്ച അറിവുകൾ, ഇതൊക്കെ വലിയൊരു സമ്പത്ത്. ഇതാണ് ഓരോ ട്രെയിൻ യാത്രയിൽ നിന്നും. ചുമ്മാ നമ്മളിങ്ങനെ പലപ്പോഴും പല ട്രെയിനിൽ അങ്ങോട്ട് യാത്ര ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ ഒരു യാത്ര ഉണ്ട്. അതായത് നമ്മളെ മോനെയും കൊണ്ടിട്ട് ഒരു ദിവസം തിരുവനന്തപുരത്തേക്ക് ഇവിടെ നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യും. അതായത് തിരുവനന്തപുരത്ത് പോയിട്ട് പിന്നെ നമ്മളിത് പോയതുപോലെ വള്ളത്തോൾ സ്മാരകമൊക്കെ ചിത്രീകരിച്ചതുപോലെ പിറ്റേന്ന് രാവിലെ നമുക്ക് പോരും. അപ്പം ആ യാത്രകളിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടാവും. നിങ്ങൾ ഡാൻസ് ചെയ്തില്ലേ? അത് നാളെ വൈറലാക്കും ഞാൻ കേട്ടോ. ആ ഡാൻസ് നാളെ വൈറല സെപ്പറേറ്റ് ക്ലിപ്പൊക്കെ കൊണ്ടിടും. അത് കുഴപ്പമില്ല, അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ആവശ്യമാണ്. ജീവിതത്തിൽ നമ്മൾ സീരിയസ് ആണ് എന്ന് പറയുന്നതിനേക്കാളും നമ്മളെപ്പോഴും ജോലിയാണെന്ന് പറയുന്നതാണ് എപ്പോഴും ബെറ്റർ തന്നെ. അപ്പോൾ നമ്മളത് നാളെ നമ്മൾ വൈറലാക്കും. ഞാൻ കലാമണ്ഡലം സ്റ്റേജിൽ കയറിയിട്ട് ഞാൻ പാട്ട് പാടി ആദ്യമായിട്ട്. നിങ്ങൾ കലാമണ്ഡലം സ്റ്റേജിൽ കയറി പാട്ടുകാരനായി നിങ്ങൾ ഡാൻസ് ചെയ്തു, അതും ആദ്യമായിട്ട്. അതൊരു വലിയൊരു കഴിവാണ്, വലിയൊരു സംഭവമാണ്. പ്രേം നസീർ വരെ ആ സ്ഥലത്തായിട്ട് നമ്മളത് ചെയ്തത്. തീർച്ചയായിട്ടും ഈ യാത്ര നമ്മൾ നിലമ്പൂരിൽ തന്നെ കൂടി സമാപിക്കുകയാണ്. നിങ്ങൾക്ക് ഈ യാത്രയെക്കുറിച്ച് എത്ര മാർക്ക് തരിക? 10-ൽ എത്ര മാർക്ക്? 10-ൽ 10ആണോ അതോ 9ആണോ 8ആണോ? 9 മതി. 10 നമുക്ക് ഒത്തിരി ഒന്ന് കുറച്ച ഫുള്ളായാലും പിന്നെ അടുത്ത യാത്രക്ക് 10 കൊടുക്കാനുണ്ടാവില്ല. താങ്ക് യു. ഇക്കത്തിൽ തന്നെ മുടങ്ങി പോവേണ്ട ഈ ഒരു യാത്ര പൂർത്തീകരിക്കാൻ നമ്മളെ സഹായിച്ചത് അനൂപായിയാണ്. ഇപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പ് നടത്താൻ, ഈ വർക്ക്ഷോപ്പിലേക്ക് ഇതിൻ്റെ മുമ്പിൽ വെച്ച് വണ്ടി പെട്ടെന്ന് ടയർ പൊട്ടുകയും ആ പൊട്ടിയ വണ്ടി നമ്മളോട് എന്താ പറയുക ഒരു കുടുംബക്കാരെ പോലെ തന്നെ നമ്മളെ പരിഗണിച്ചിട്ട് ആ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് എടുത്ത് കൊണ്ടുവന്ന് നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ധൈര്യപൂർവ്വം നമ്മൾ ചാവി അവിടെ ഏൽപ്പിച്ച് കൊടുക്കുക ചെയ്തത്. ഇപ്പോൾ ആ വണ്ടി വളരെ ഭംഗിയായി ഞങ്ങൾ യാത്ര തിരിച്ചു വരുമ്പോഴേക്ക് അത് ഞങ്ങൾ ആ പോയ റെയിൽവേ സ്റ്റേഷനിലേക്ക് അനുഭവമായി ഇത് ഏൽപ്പിച്ച് തന്നു. ഇതുപോലെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എവിടെ പോയാലും കുടുങ്ങിപ്പോകില്ല. എവിടെ പോയാലും നല്ല നല്ല ആൾക്കാരുണ്ടാവും അനുഭവം പോലെ. എനിക്ക് വളരെ സന്തോഷമുണ്ട് അനുഭവം ഇവിടെ ചെന്നപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മുടങ്ങി പോകേണ്ട ഒരു യാത്രയായിരുന്നു. കാരണം ആ ടയർ പൊട്ടിപ്പോകാന്ന് പറഞ്ഞാൽ പിന്നെ യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. എന്നാലും താങ്ക്സ്. ഇവരെ വർക്ക്ഷോപ്പ് ഇതാ ഇവിടെയാണ് കേട്ടോ. എവിടെയാണ് സ്ഥലം പറഞ്ഞോളൂ? എടക്കര. അല്ല, ഇവിടെ വർക്ക്ഷോപ്പ് ഇവിടെ ആർ ടി ഓഫീസിൽ. ഇപ്പൊ അടുത്ത വയനാട്ടിലൊക്കെ കുറെ കാലം വർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഗൾഫിൽ നിന്ന് പിന്നെ വയനാട്ടിൽ വർക്ക് ചെയ്ത് ഇപ്പോൾ അതാ ചന്തക്കുന്നിൽ വന്നിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഓക്കെ, നമ്മളെപ്പോഴും എൻ്റെ ഒരു പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തിക ബെനിഫിറ്റ് വെച്ചുകൊണ്ടല്ല ബ്ലോഗ് ചെയ്യാറുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാർ ലോകത്ത് എപ്പോഴും വളർന്നു വരണം എന്നുള്ളത്. അതിലും വലിയൊരു സമ്പത്തൊന്നും വേറെ അല്ല അല്ലേ? അതാണ് നമ്മളെ ആഗ്രഹം. ഏതായാലും അനുഭായിൻ്റെ സർവീസിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം ഞങ്ങൾ യാത്ര പോകണ്ടെന്നൊക്കെ വിചാരിച്ചെടുത്തുനിന്നാണ് നിങ്ങൾ വരികയും ഇതിവിടെ ഏൽപ്പിക്കുകയും പിന്നെ ഞങ്ങൾ പോവുകയും ചെയ്തത്. കൺഗ്രാജുലേഷൻ. ഇത് നമ്മുടെ അനൂപായിൻ്റെ അച്ഛനാണ്. എന്ത് പറയുന്നത് നിങ്ങളെ പേര്? ശശിധരേട്ടൻ. എന്ത് പറയുന്നു? സുഖം തന്നെ. ഇതേടെ അടിപൊളി തന്നെ അല്ലേ? നിലമ്പൂരൊക്കെ ഇടക്കര. അങ്ങനെ ഇടക്കരക്കാർ ഇവിടെ വന്നിട്ട് തുടങ്ങിയതല്ലേ? ഇടക്കര നമ്മളെ സ്റ്റാഫുകളൊക്കെ. ഓക്കെ എന്നത്